ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് മാൾട്ടയിലെ ഏറ്റവും വലിയ ഷെൽട്ടറായ മെല്ലേഹ എയർ റൈഡ് ഷെൽട്ടറിലാണ്. ഈ പേരൊക്കെ പറയാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. വല്ല രായപ്പെന്നോ ഗോപാലെന്നോ കിട് വരുന്നുണ്ടെങ്കിൽ എളുപ്പമുണ്ടായിരുന്നു, വല്ല ശശിന്നോ കിട് വരുന്നുണ്ടെങ്കിൽ. എന്തായാലും നമ്മൾ ആ ഒരു ഷെൽട്ടറിൻ്റെ ഫ്രണ്ടിനാണുള്ളത്. ഇതൊരു വലിയ കോമഡി ഒന്നുമല്ല കേട്ടോ, കാരണം അന്നത്തെ കാലത്ത് ജനങ്ങൾ അനുഭവിച്ചൊരു ദുരിതവും കാര്യങ്ങളൊക്കെ പറയുമ്പോഴത്തേക്ക് ഇതൊരു കോമഡി ആയിട്ടൊന്നും പറയാൻ പറ്റുന്നൊരു സാധനമല്ല. എന്നാലും ഞാൻ ആ ഒരു പേരും കാര്യങ്ങളും എനിക്കത് എൻ്റെ ഭാഷ വഴങ്ങാണ്ട് വരുന്നതുകൊണ്ട് ഞാനങ്ങ് പെട്ടെന്ന് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ 1940 ഈ ഒരു ഷെൽട്ടർ നിർമ്മിക്കുന്നത്. ഇത് മാൻമെയ്ഡാണ്, അതായത് കംപ്ലീറ്റ് ഈ ഷെൽട്ടർ നിർമ്മിച്ചിരിക്കുന്നത് കൈകൊണ്ടാണ്. അതായത് ഓരോ മനുഷ്യനും അധ്വാനിച്ചുണ്ടാക്കിയ ഒരു ഷെൽട്ടറാണ് ഇത്. 12 മീറ്ററോളം ഇതിന് താഴ്ചയുണ്ട്. അപ്പോൾ ഈ ഒരു ഷെൽട്ടറിൽ ഈ മാൾട്ടയിൽ ഇപ്പം അന്നത്തെ കാലത്ത് അറിയാമല്ലോ, ജനസംഖ്യയൊക്കെ വളരെ കുറവായിരുന്നു. ഇപ്പം മാൾട്ടയിൽ മൊത്തത്തിൽ ഗോസോയിലും മാൾട്ടയിലും ആയിട്ട് മൊത്തം 7 ഷെൽട്ടറുകളാണുള്ളത്. അതിലേറ്റവും വലിയ ഷെൽട്ടറാണ് ഈ പറയുന്ന എയർ റൈഡ് ഷെൽട്ടർ എന്ന് പറയുന്നത്. ഇതൊരു വലിയ ഷെൽട്ടറാണ് എന്ന് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് 12 മീറ്റർ താഴ്ചയും അതുപോലെ 500 മീറ്ററോളം നീളവുമുണ്ട്. കൂടാതെ ഇതിനകത്ത് ആൻറ്റി ബ്ലാസ്റ്റ് ചേമ്പേഴ്സ്, അതുപോലെ പ്രൈവറ്റ് റൂമുകൾ, ക്ലിനിക്കുകൾ, കൂടാതെ ഈ ജനങ്ങളുടെ സമ്പത്തും അതുപോലെ രാജ്യത്തിൻ്റെ സമ്പത്തും ഒക്കെ സൂക്ഷിക്കാനുള്ള ട്രഷർ റൂമുകളും ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മളിനി ഷെൽട്ടറിനകത്തേക്ക് കയറാൻ പോവുകയാണ്. അതിനുള്ളിൽ വെളിച്ചത്തിന് ചില പരിമിതികളൊക്കെ ഉണ്ട്, എങ്കിലും ഞാനത് ഷൂട്ട് ചെയ്ത് നിങ്ങളെ കാണിക്കും, കാരണം നമ്മുടെ ക്യാമറ പൊളിയാണ്. ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്ന ഈ ഷെൽട്ടറിൻ്റെ വീഡിയോ ക്വാളിറ്റി അത് ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്യാം. Find out for yourself. I don't know English. Videography? For making film? Yes. A lot come to the sanctuary and the grotto. Yeah, we do. അന്നത്തെ കാലത്ത് വിമാനങ്ങളുടെ മോഡലുകളൊക്കെയാണ്. ഇത് അന്നത്തെ കാലത്തെ റോയൽ എയർഫോഴ്സിൻ്റെ ബാഡ്ജായിരുന്നു കേട്ടോ. കാണാൻ പറ്റും എന്ന് തന്നെ വിചാരിക്കുകയാണ്. ചില സാധനങ്ങളുടെയൊക്കെ ഫോസിലുകളാണിത്. അതിന് ഈ അടുത്തിടയ്ക്കൊക്കെ ആയിട്ട് ഫൈൻഡ് ഔട്ട് ചെയ്ത സംഗതികളാണ്. സെക്കൻഡ് വേൾഡ് വാറിൻ്റെ സമയത്ത് ഞാൻ മറ്റേ ബുജിബയുടെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവിടുത്തെ പാറകളും ബാക്കിയുള്ള സാധനങ്ങളും ഒക്കെ ഒരു ചുണ്ണാമ്പ് കല്ലിൻ്റെ പ്രകൃതമുള്ള സാധനമാണ്. നിങ്ങൾ ബുജിബയുടെ എപ്പിസോഡ് കണ്ടില്ല എങ്കിൽ ഞാൻ ഐബട്ടിൽ അതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം, നിങ്ങൾ കയറി കണ്ടു നോക്കാം. ഇത് പഴയ കാലത്തെ ഒരു കമ്മ്യൂണിക്കേഷൻ ഉപകരണമാണ്. ഇതിൻ്റെ സിഗ്നലുകൾ ക്യാച്ച് ചെയ്തിട്ടാണ് അന്ന്, അതായത് ഇന്നത്തെ നമ്മുടെ വോക്കി ടോക്കി പോലെയൊക്കെ അന്ന് ഉപയോഗിച്ചിരുന്ന സാധനമാണിത്. ഇതിൻ്റെ പേര് മോസ്കി എന്നാണ്. കമ്മ്യൂണിക്കേഷനായിട്ട് ഉപയോഗിക്കുന്ന ഉപകരണമാണ് മോസ്കി. ഇത് ആ കാലത്ത് തുരങ്കം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു ചിത്രമാണ്. കണ്ടോ, ഒരാൾ അതിനകത്ത് ഇത് പണിയുന്നുണ്ട് കണ്ടോ. ഇത് സെക്കൻഡ് വേൾഡ് വാറിൻ്റെ സമയത്ത് ഇവിടുത്തെ മിലിറ്ററി ഉപയോഗിച്ചിരുന്ന ക്യാപ്പുകൾ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇതുണ്ടോ, ഇതൊക്കെ അവർ വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് ഉപയോഗിച്ചിരുന്ന കൽഭരണിയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് നേവിയിൽ ഉപയോഗിച്ചിരുന്ന ഒരു ലൈഫ് ജാക്കറ്റാണ്. വിമാനമൊക്കെ പൊട്ടി തറന്ന് നമ്മൾ വെള്ളത്തിൽ പോയി കഴിയുമ്പോൾ ഇതിൻ്റെ സഹായത്തിൽ പൊങ്ങി കിടക്കാൻ പറ്റും. അപ്പോൾ അവർക്ക് പട്ടാളക്കാരെ രക്ഷപ്പെടുത്താൻ പറ്റും, അവരുടെ ലൈഫ് സേവ് ചെയ്യാൻ പറ്റും. കോക്ക് എന്ന് പറയുന്ന മെറ്റീരിയലാണ് ഇതിനകത്ത് യൂസ് ചെയ്തിരിക്കുന്നത്. ഈ കാണുന്ന സെക്കൻഡ് വേൾഡ് വാറിൻ്റെ സമയത്ത് തകർന്നു പോയൊരു ഷിപ്പിൻ്റെ എൻജിൻ്റെ ഒരു പോർഷനാണ് കേട്ടോ, ചെറിയൊരു ഭാഗം. ഒരു ഫാമിലിക്ക് ഫുള്ളായിട്ട് താമസിക്കാനുള്ള സെറ്റപ്പ് ഇതിനകത്തുണ്ടായിരുന്നു കേട്ടോ.
ഇങ്ങനെയുള്ള ഓരോ ചെറിയ ഷെൽട്ടറുകളിലാണ് ഓരോ ഫാമിലിയും താമസിച്ചിരുന്നത്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയാൽ കേൾക്കാം, പിള്ളേർ കരയുന്ന സൗണ്ടുകളൊക്കെ ഇതിനകത്ത് കൃത്രിമമായിട്ട് സൃഷ്ടിച്ചിട്ടുണ്ട്. അതായത് അന്നത്തെ ആ ഒരു ഇതിൻ്റെ ആംബിയൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നല്ല ഇരുട്ടാണ് ഇതിനകത്ത്. പക്ഷെ നമുക്ക് ഇതിൻ്റെ ഒരു സത്യാവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇത്രയും വെളിച്ചം അന്ന് ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. ഈ വെളിച്ചത്തിലാണ് അന്ന് അവർ കഴിഞ്ഞു കൂടിയത്. വെളിച്ചം മാത്രമല്ലല്ലോ, ഭക്ഷണം, വെള്ളം, ഏറ്റവും കൂടുതലായിട്ട് ജീവനിലുള്ള ഭയം. ഇതിനകത്ത് ചെറിയൊരു മിനിയേച്ചറുണ്ട്. ഒരാൾ ഇതിനകത്ത് കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാൻ പറഞ്ഞില്ല മറ്റേ പിള്ളേർ കരയുന്ന സൗണ്ട് കേൾക്കാം എന്ന് പറഞ്ഞില്ലേ, ഇതേ കേട്ടോ, ഇത് കണ്ടോ. നമ്മൾ വന്നപ്പോഴത്തേനും ബേബി കരച്ചിലും നിർത്തി. എന്താ അല്ലേ? എന്താ പിന്നെ ബേബി കരയാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത് മെല്ലിഹ പള്ളിയോട് ചേർന്നുള്ള ഒരു ഏരിയ ആണ് കേട്ടോ. അതിൻ്റെ അടിയിൽ തന്നെയാണ്, മെല്ലിഹ പള്ളിയുടെ അടിയിലാണ് ഈ ഒരു ഷെൽട്ടർ ഉള്ളത്. ഇതിൻ്റെ ഒരു ഇപ്പം നിങ്ങൾക്ക് ഇതിനകത്ത് ഭയങ്കര നോയ്സൊക്കെ ഫീൽ ചെയ്യുന്നുണ്ടാകും. കാരണം പള്ളിയുടെ ഫ്രണ്ടിലായിട്ട് ചെറിയ വർക്കുകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ആ കാലത്ത് പോപ്പുലേഷൻ ഭയങ്കര കുറവായിരുന്നു. അതുകൊണ്ട് തന്നെ മാൾട്ടയിലുള്ള കംപ്ലീറ്റ് ജനങ്ങളെയും അക്കോമഡേറ്റ് ചെയ്യാനുള്ള രീതിയിലാണ് ഈ ഷെൽട്ടർ നിർമ്മിച്ചിട്ടുള്ളത്. തിരിച്ചു പറയാം. ഇത് മൊത്തം 1/2 കിലോമീറ്ററോളം ഡിസ്റ്റൻസിലാണ് ഈ ഒരു ഷെൽട്ടർ നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. 1/2 കിലോമീറ്റർ ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഫുൾ ലെങ്ത് ആണ് ഈ പറയുന്നത്. ഇതിനകത്തേക്ക് പിന്നെ വരുന്ന ബാക്കിയുള്ള ചെറിയ ചെറിയ ഷെൽട്ടറുകളൊക്കെ അത് എക്സ്ട്രാ ആയിട്ട് വരുന്ന ദൂരമാണ്. എനിക്ക് തോന്നുന്നത് ഇത്രയും പോലും വെളിച്ചം ഒരുപക്ഷെ ആ കാലത്ത് ഇതിനകത്ത് ഉണ്ടായിരിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം അന്ന് ലൈറ്റും വൈദ്യുതി എന്ന് പറയുന്ന സാധനമൊക്കെ ഇതിലേക്ക് എത്തിക്കാനായിട്ട് ഒരുപാട് പാടുപെട്ടിട്ടുണ്ടാകും. അപ്പോൾ എനിക്ക് തോന്നുന്നത് അന്നത്തെ കാലത്ത് മെഴുകുതിരിയും അല്ലെങ്കിൽ തീ കൊണ്ടുള്ള വെളിച്ചമായിരിക്കണം കൂടുതലും യൂസ് ചെയ്തിട്ടുണ്ടാവുക. ഈ സൈഡിലെ ഭിത്തിയിൽ കാണുന്ന കരിയുടെ മാർക്കൊക്കെ മെഴുകുതിരി കത്തിച്ച് വെച്ചിട്ടുണ്ട്. ആ ഓക്കെ, അത് തന്നെയാണ്. ഇതിൻ്റെ സൈഡിൽ കൂടെയൊക്കെ ചെറിയ കരിയുടെ പാടുകളൊക്കെ ഉണ്ട്. ഈ കരിയുടെ പാടുകളൊക്കെ അന്ന് മെഴുകുതിരി പോലെയുള്ളതൊക്കെ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കത്തിച്ച് വെച്ചതായിട്ട് ആണ് പറയുന്നത്. അന്ന് ക്യാൻഡിൽസാണ് യൂസ് ചെയ്യുന്നത് അല്ലേ? ഇതൊക്കെ കണ്ടോ, ഈ സൈഡിൽ കാണുന്ന ഈ വരകളുണ്ടോ, ഇതിൻ്റെ അകത്ത് ക്യാൻഡിൽസ്. ഇതുണ്ട്. ഇതിനകത്ത് സൂക്ഷിച്ച് നോക്കി നിങ്ങൾക്ക് അറിയാൻ പറ്റും, ചെറിയ വരകൾ കണ്ടോ. ഈ വരകൾക്കകത്ത് ക്യാൻഡിൽസ് ഇറക്കി വെക്കും, എന്നിട്ട് അത് കത്തിക്കും. ഇത് സന്ദർശിക്കാനായിട്ട് നമ്മൾ മാത്രമല്ല കേട്ടോ, വേറെ കുറേ ആൾക്കാരും ഉണ്ട്. അപ്പം നമ്മൾ അവർക്കൊരു ബുദ്ധിമുട്ടുണ്ടാക്കണ്ടല്ലോ, അവരെയും കടത്തി വിടണം, അവർ പോയി കണ്ടോളും അവരുടെ കാര്യങ്ങൾ. 2 വഴിയുണ്ട്, 2 വഴി രണ്ടായിട്ട് തിരിയുകയാണ്. നമുക്ക് മുകളിലേക്ക് പോയി നോക്കിയാലോ എന്നാന്ന്. നമ്മളെപ്പോഴും മുകളിലോട്ടുള്ള നോട്ടം ആയതുകൊണ്ട് മുകളിൽ എന്താണ് എന്ന് നോക്കാൻ വേണ്ടി പോവാണ്. ഇവിടെ അടച്ചിട്ടുണ്ട് കേട്ടോ, അവിടം വരെ ഉള്ളൂ സമയം. എന്താ കണ്ടോ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അവിടെ ക്ലോസ് ചെയ്യാം. മിക്കവാറും അതിനകത്തുനിന്ന് ഒരു എൻട്രി ഇതിനകത്തേക്ക് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്.
എൻട്രി ഓർ എക്സിറ്റ് ഉണ്ട് അതിൻ്റെ. അതിനകത്തൊരു എൻട്രി എക്സിറ്റ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടായിരിക്കണം അങ്ങനെ ഒരു സ്റ്റെയർ ഇട്ടേക്കുന്നത്. പക്ഷെ നമുക്കിപ്പം ഇപ്പോൾ അത് ക്ലോസ് ചെയ്തിരിക്കും കേട്ടോ. നമ്മൾ വീണ്ടും മുമ്പോട്ട് പോവുകയാണ്. Malta is defense during the war. ഇതൊരു പേഴ്സണൽ ഷെൽട്ടറാണ്. എന്താ അവിടെ ഈ മുറിയിൽ ഇവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന പാത്രങ്ങളും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ വെച്ചിട്ടുണ്ട്. കണ്ടോ? ഓക്കെ. ഇതിൽ മുഴുവൻ എത്ര മുറികളുണ്ടെന്നാണ് എഴുതിയേക്കുന്നത്? 8 മുറി നമുക്കൊന്ന് കൗണ്ട് ചെയ്ത് നോക്കാം. 8 മുറി അല്ലല്ലോ. അതാ നമുക്കൊന്ന് കൗണ്ട് ചെയ്ത് നോക്കണം. എനിക്ക് ഡൗട്ടുണ്ട്. ഈ സൈഡിൽ കൂടെ കാണുന്ന ഹോൾസ് മൊത്തം ഈ ക്യാൻഡിൽ വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയിരുന്ന ഹോൾസ് ഉള്ളവർ. ഇത് എത്ര സമയം കൊണ്ട് കണ്ടു തീർക്കാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും ഇത് മുഴുവൻ കണ്ടു തീർത്തിട്ടേ നമ്മൾ ഇതിനകത്ത് ഇറങ്ങത്തുള്ളൂ കേട്ടോ. ഇതിനകത്ത് വേറെ ഡെമ്മി ആയിട്ടോ അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. ആ ഒരു മുറി മാത്രമേ ഉള്ളൂ. ആക്ച്വലി ആ മുറിയുടെ ഡെപ്ത് അറിയാൻ വേണ്ടിയാണ് ഡെമ്മി ഒന്നും വെക്കാതെ വെച്ചാൽ കയറി വിസിറ്റ് ചെയ്യാം. ഇതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. നല്ല ഇരുട്ടാണ്. മുകളിൽ നിന്ന് ഒരു പക്ഷേ ഇടിഞ്ഞു പോകുന്നതാവാനൊക്കെ ഉള്ള സാധ്യതയുണ്ട്. ഇത് അതും അല്ലെങ്കിൽ അതെ ഇടിഞ്ഞു പോകുന്നതല്ല. ഇതിനകത്ത് വേറെ എന്തൊക്കെയോ മിക്കവാറും ഇതിനകത്തുനിന്നുണ്ടാകുന്ന പുകയും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് തങ്ങാനായിട്ട് ഇട്ടതായിരിക്കണം. എനിക്ക് തോന്നുന്നു ഇത് ഈ മുറി കട്ട് ചെയ്ത് മാറ്റിയതാണ്. ഇതൊരു മുറിയായിരുന്നു. ഇത് പക്ഷേ ഇവിടെ നിന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത് കൃത്യമായിട്ട് ഇതിൻ്റെ വലിപ്പം എത്രത്തോളം ആണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ടും ഇതൊക്കെ ചെയ്തിട്ടുള്ളതായിരിക്കണം. അങ്ങനെ ഇതുണ്ടോ? ഈ കാണുന്നതും ഒരു ചെറിയ ഷെൽട്ടറാണ്. ഉണ്ടോ? ഭയങ്കര ഇരുട്ടാണ് കേട്ടോ. എന്നാലും കുഴപ്പമില്ല. ഇതിനകത്ത് കയറിയിട്ട് ഞാനിപ്പം കണ്ട ഒരു അത്യാവശ്യം വലിപ്പമുള്ളൊരു ഏരിയ ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല വീതിയല്ലേ നോക്കി. ബാക്കി 2 പേർക്ക് കൃത്യമായിട്ടും ഒരാൾക്ക് അങ്ങോട്ടും ഒരാൾക്ക് ഇപ്പുറത്തേക്കും നടന്നു പോകാനുള്ള വീതി മാത്രമേ ഉള്ളൂ ഓരോ തരംഗത്തിനും. പക്ഷേ ഇത് ഒരു ശകലം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. മിക്കവാറും ഈ ഏരിയയിലായിരിക്കും ഇവർക്കുള്ള ഭക്ഷണത്തിനുള്ള ക്രമീകരണങ്ങളും അല്ലെങ്കിൽ മെഡിസിനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഇവർ സെറ്റ് ചെയ്തതായിരിക്കണം അല്ലേ? Hello. Hi. You are acting in my film.
കൂടുതൽ ഇടുങ്ങിയ സ്ഥലത്തേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. ഇതിനകത്ത് നല്ലൊരു മുഴക്കമില്ലേ, അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ടെന്ന് തോന്നുന്നു. എന്തുമാത്രം ആളുകൾ ഇതിനകത്ത് ശ്വാസം മുട്ടി കഴിഞ്ഞിട്ടുണ്ടാവും അല്ലേ. ഇപ്പോൾ റഷ്യയും ഉക്രൈനും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നതും അത് തന്നെയാണ്. അടുത്തൊരു വേൾഡ് വാറിലേക്കുള്ള അല്ലെങ്കിൽ അടുത്തൊരു വേൾഡ് വാറിനുള്ള മുന്നൊരുക്കം പോലെയാണ് റഷ്യയുടെ പോക്ക്. ഇവിടെ വെള്ളം പനച്ച് വന്നിരിക്കുന്നത് കാണാൻ പറ്റുമേ. കാണാൻ പറ്റുന്നുണ്ടോ? ഇല്ല. ഞാനിത് ഇച്ചിരി ലൈറ്റ് കട്ട് ചെയ്യാം. ലൈറ്റ് കട്ട് ചെയ്യുമ്പോൾ കൃത്യമായിട്ട് കാണാൻ പറ്റും. ഓക്കെ. അന്തോട്ട് നോക്കി. യെസ്, ഉണ്ടോ വെള്ളം വീഴുന്നുണ്ടോ? ഓക്കെ. അപ്പം നമ്മൾ വീണ്ടും പോവുകയാണ്. ആക്ച്വലി അപ്പുറത്തുണ്ടായതിനേക്കാളും കുറച്ചുകൂടെ ഹൈറ്റ് കുറഞ്ഞിട്ടുണ്ട്. പൊക്കം കുറഞ്ഞിട്ടുണ്ട് കൃത്യം. ഇവിടെയുള്ളവർക്ക് നല്ല ഹൈറ്റ് ഉണ്ട് കേട്ടോ. പക്ഷേ എന്നിട്ടും നമ്മൾ നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ തല മുട്ടാൻ പാകത്തിനാണ്. എനിക്ക് വളഞ്ഞു കിടക്കണം. എൻ്റെ കൂടെയുള്ളവന് നല്ല ഹൈറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പുള്ളിക്ക് ഇതൊരു പക്ഷേ ഇതൊരു എക്സിറ്റ് ആയിരിക്കണം. ആയിരുന്നിരിക്കണം. നമുക്ക് അങ്ങേരം വരെ പോയി നോക്കാം. പ്രത്യേകിച്ചൊന്നും ഉണ്ടാകാൻ സാധ്യതയില്ല. എന്നാലും അല്ലേ, എക്സിറ്റ് അല്ലേ? ഇവിടുന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോകണം. കുറച്ചുകൂടെ മുമ്പോട്ട് പോയി കഴിയുമ്പം അവിടെ എക്സിറ്റ് ഉണ്ട്. എൻ്റെ ഊഹം ശരിയായിരുന്നു. ഈ ഏരിയ ഒന്ന് പരിസര ഹൈറ്റ് ഉണ്ട്. മറ്റേ ഏരിയ കാണിച്ചു തരാം. നീ അവിടെ നിന്നടാ, നോക്കട്ടെ. ഇതുണ്ടോ? കുറച്ചുകൂടെ ഹൈറ്റ് കുറവാണ്. ഇതുണ്ടോ? അവൻ്റെ തല കറക്റ്റ് മുട്ടിയിട്ടാണ് നിൽക്കുന്നത്. 2 വിരൽ ഗ്യാപ്പ് അത്രേ ഉള്ളൂ. യൂറോപ്യൻസിൻ്റെ ഹൈറ്റ് വെച്ച് നോക്കുമ്പോഴത്തേക്കും നമ്മൾ ശരിക്കും പറഞ്ഞാൽ മറ്റേ കുള്ളന്മാരാണ്. നമ്മൾ അവരുടെ അടുത്ത് പോയി നിൽക്കുമ്പോൾ നമ്മളവരെ മേലോട്ട് നോക്കണം. ഇല്ല, കുഴപ്പമില്ല. പിന്നെ ഇതൊക്കെ എന്ത് ഇന്ന് നമുക്ക് ഇപ്പോൾ ഇത്രയെങ്കിലും വെളിച്ചം കിട്ടുന്നുണ്ട്. പക്ഷെ അന്നെന്ന് പറഞ്ഞാൽ ഈ ഒരു ചെറിയ ഹോളിലുള്ള ക്യാൻഡിൽസിൻ്റെ വെളിച്ചത്തിൽ മാത്രമാണ്. കൃത്യമായിട്ടും ഒരാൾ അടുത്ത് വന്നെങ്കിൽ മാത്രമേ ഉള്ളൂ ആ സമയത്ത് ഒരു പക്ഷേ മുഖം കാണാൻ പറ്റുവാണ്ടായിരുന്നുള്ളൂ. അത്രയും വെളിച്ചക്കുറവ് അന്ന് നേരിട്ടിട്ടുണ്ടാവണം. വെളിച്ചക്കുറവിന് മാത്രമല്ല, ഈ ക്യാൻഡിൽസ് വെച്ച് കഴിയുമ്പോഴത്തേക്കും ഇതിൽ നിന്നുണ്ടാകുന്ന സ്മോക്ക് ഒക്കെ അകത്ത് തന്നെ പോകാതെ അവിടെ തന്നെ നിൽക്കും. ഇതിൻ്റെ ഒരു ഡിസൈൻ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും. അതായത് ഒരു സൈഡിൽ ഹൈറ്റ് കുറവാണെങ്കിൽ അടുത്ത സൈഡിലേക്ക് വരുമ്പോൾ കുറേശ്ശെ ഹൈറ്റ് കൂടി വരും. അതായത് ഈ ചൂടുള്ള വായു താഴെ നിൽക്കത്തില്ല, മുകളിലേക്ക് പൊങ്ങി വരുമല്ലോ. അതിൻ്റെ ഒരു സയൻസ് ആയിരിക്കണം ഒരു പക്ഷേ ഇത് എന്നെനിക്ക് തോന്നുന്നു. അതൊരു കയറ്റം പോലെ ഇപ്പം നമ്മൾ കയറ്റത്തിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഇതുകൊണ്ട് ഇതിനകത്ത് പിന്നെ ഇപ്പം നമ്മൾ ആദ്യം കയറിയത് ഇടത്തെ സൈഡിലേക്ക് കയറിയത്. ഇനി നമ്മൾ വലത്തെ സൈഡിലേക്ക് പോവുകയാണ്. അപ്പോൾ നമ്മൾ എൻട്രി പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഇവിടെ നിന്ന് ഇപ്പോൾ നമ്മൾ അടുത്ത സൈഡിലേക്ക് പോവാം. ഇവിടെ ഇതിങ്ങനെ ഇത് കണ്ടോ, ഇങ്ങനെ കുറച്ച് ആൾക്കാരെയൊക്കെ ഇവിടെ താമസിപ്പിച്ചിട്ടുണ്ട്. ഇതുകൊണ്ട് ഇതൊക്കെ ഓരോ ഫാമിലികൾക്ക് താമസിക്കാൻ വേണ്ടി റെഡിയാക്കിയിട്ടിരിക്കുന്ന സ്ഥലങ്ങളാണ്. ഈ സംസാരിക്കുന്ന വേറെ ആരുമല്ല, ഇവിടെ ഈ താമസിച്ചിരുന്ന ആൾക്കാർ സംസാരിക്കുന്നതിൻ്റെ ഒരു ഇതുണ്ടാക്കിയിരിക്കുന്നതാണ് കേട്ടോ.
ഓരോ ഫാമിലിക്കും താമസിക്കാനുള്ള ചെറിയ ഷെൽട്ടറുകളായിട്ടാണ് ഇതെല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഇതുകൊണ്ട് ഒരാളിവിടെ രോഗിയായിട്ട് കിടപ്പുണ്ട്. ഉള്ളിൽ ചുമയ്ക്കുന്ന സൗണ്ടുകളാണ് ഈ കേൾക്കുന്നത് കേട്ടോ. ഈ സംസാരിക്കുന്ന സൗണ്ടുകൾ കേൾക്കുന്നതല്ല, ഇവിടെ സ്പീക്കറിൽ സെറ്റ് ചെയ്തിരിക്കുന്ന അറേഞ്ച് ചെയ്തിരിക്കുന്ന സൗണ്ടുകളാണ്. Yeah, maybe someone record the voice and it will play. A good video. How long will it be at the film at the end? Maybe if you. In the video. Yeah. How long? Maybe maximum. We are trying to get it in maximum 15 to 20 minutes. 15 to 20 minutes from this one and discharge and the ground of everything we have to actually this is not a this is just a not a documentary, it's a blog. The people are coming. ഇപ്പോൾ നമ്മളിങ്ങനെ പോവാണ്. ഇവിടെ ലൈറ്റില്ല. ഇത് ഇങ്ങനെ ബെഡ്റൂം തന്നെയായിരുന്നു തോന്നുന്നു കേട്ടോ. ഷെൽട്ടർ തന്നെയായിരുന്നു. ഇതൊരു എക്സിറ്റാണ്, കാണുന്നുണ്ടല്ലോ. ഇതൊരു എക്സിറ്റാണ് കേട്ടോ. പുറത്ത് യുദ്ധം നടക്കുന്നതിൻ്റെ സൗണ്ടാണ് അതിൻ്റെ താഴെ ആർട്ടിഫിഷ്യലായിട്ടുണ്ടാക്കി. ഒരാൾ ചെവി വെച്ച് ഓർക്കുന്നതാണ്. പുറത്ത് വീഴുന്ന ബോംബിൻ്റെ സൗണ്ട് അകത്ത് കേൾക്കുന്നുണ്ടോ എന്ന് നോക്കുന്നതിൻ്റെ ഒരു ചിത്രീകരണമാണിത്. അന്ന് ഉപയോഗിച്ചിരുന്ന പാത്രങ്ങളൊക്കെയാണ് കേട്ടോ ഈ കാണുന്നത്. ഇതുണ്ടോ അലാം മുഴങ്ങുന്നുണ്ട്. ഇങ്ങനെ ഒരു അലാം മുഴങ്ങുന്ന സമയത്ത് ഇതിനകത്തേക്ക് ആൾക്കാർ വന്ന് ഓടി കയറും. അപ്പം അതിന് ശേഷം ഉടനെ തന്നെ ബോംബിങ്ങും ഒക്കെ ഉണ്ടാവും. ഈ കേൾക്കുന്നുണ്ട് വിമാനം വിമാനത്തിൽ വന്ന ഫ്ലൈറ്റിൽ വന്ന രണ്ട് ഭിത്തി നിറച്ചും ഇതുപോലുള്ള ഹോൾസുകളാണ്. ഇത് ഈ ഷെൽട്ടർ ഉണ്ടാക്കുന്നതിൻ്റെ ഒരു ദൃശ്യവൽക്കരണമാണ് കാണുന്നത്. കേട്ടോ ഇതും ഒരു എക്സിറ്റാണ്. എക്സിറ്റ് ആയിരിക്കണം. അതെ, എക്സിറ്റാണ്. ഇതുണ്ടോ അവിടെ ആൾക്കാർ നിൽക്കുന്നുണ്ടോ? ആൾക്കാർ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഉണ്ടാക്കി വെച്ചേക്കുന്ന കേട്ടോ. ആ വിമാനം പോകുന്നതിൻ്റെ സൗണ്ടൊക്കെ നമുക്ക് അതിനകത്ത് കേൾക്കാം. പക്ഷെ നമുക്കത് ഇപ്പോൾ നമ്മുടെ മൈക്കിൽ ക്യാച്ച് ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഷെൽട്ടർ അല്ല, ഇത് എക്സിറ്റ് ആവാനാണ് സാധ്യത കേട്ടോ. ഷെൽട്ടർ അല്ല, അത് ട്രഷർ റൂമാണ്. അതിൻ്റെ ട്രഷർ റൂം അല്ലേ? നമുക്ക് അതിലേക്ക് പോകാം. ഇതൊരു ട്രഷർ റൂമാണ് ഇതായി കാണുന്നത് കേട്ടോ. ഈ ഷെൽട്ടറിലേക്ക് ആളുകളെ കൊണ്ടുവരുന്ന പോലെ തന്നെ ഈ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ഈ സ്വർണവും അതുപോലെയുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് സൂക്ഷിച്ച് വെക്കാൻ വേണ്ടിയുള്ള ഇതാണ് ഷെൽട്ടർ റൂം. ഇതാണ് ഷെൽട്ടർ റൂം. സോറി, ട്രഷർ റൂം. ട്രഷർ റൂം. ഓക്കെ. ഒരാളുടെ ഇപ്പം നമ്മൾ അവിടെ കണ്ടില്ലേ ഒരു പേഴ്സണൽ റൂം പോലെ, അത്രയും വലുപ്പമൊക്കെ ഉള്ളൂ കേട്ടോ ഇതിന്. ഓക്കെ. കേക്ക് ആക്ച്വലി അവിടെ ഒരു ആൾ നിൽക്കുന്നതിൻ്റെ ഒരു ഇത് സ്റ്റാച്ചു ഉണ്ടാക്കിയാണ് കേട്ടോ. ലൈറ്റ് ഇല്ലാത്തവരെ നമുക്ക് കാണാത്തതാണ്. അതൊരു സോൾജിയർ ആണെന്ന് തോന്നുന്നു ആക്ച്വലി. പുള്ളിയുടെ ഡ്രസ്സിങ്ങും ഇതൊക്കെ കണ്ടിട്ട്. അതെ, സൗണ്ട് കേൾക്കുന്നുണ്ട്. ഇപ്പം ബോംബിങ് നടക്കുവേ. അല്ല, അല അടിക്കുന്ന സൗണ്ടാണ്. ക്യാൻഡിൽസ് അല്ലേ ഇവർ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് തോന്നുന്നു. ഇത് കണ്ടോ?
ഇവിടെ അവൻ എന്തോ കണ്ടു എന്ന് പറഞ്ഞ് നമുക്ക് നോക്കാം. ആ യെസ്, ഇതുണ്ട് പഴയ ക്യാൻഡലിൻ്റെ ഒരു പീസ് ഇതിനകത്ത് ഇരിപ്പുണ്ട്. കണ്ടോ? കാണാം. ആക്ച്വലി ഇതൊരു പശ പോലെ എന്തൊരു ഐറ്റം ആണ്. ഓക്കെ, ഇതൊക്കെ സെക്കൻഡ് വേൾഡ് വാറിൻ്റെ ചിത്രങ്ങളൊക്കെ പ്രദർശിപ്പിച്ചിരിക്കുന്ന ഒരു സ്ക്രീനാണ്. ഓരോ തവണ ബോംബ് വീഴുമ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട്, കുരിശ് വരയ്ക്കുന്നുണ്ട് അവർ. പൗലോസ്ലേഹ മാൾട്ടയിൽ വന്നതിൻ്റെ ഭാഗമൊക്കെ ആയിട്ട് ഇവിടെയുള്ളവർ ഭയങ്കര വിശ്വാസികൾ, ഭയങ്കര ക്രിസ്തു മതവിശ്വാസികൾ തന്നെയാണ്. അതിൻ്റെ ഒരു ഇത് പറഞ്ഞു കഴിഞ്ഞാൽ 350ഓളം പള്ളികളുണ്ട് ഇവിടെ. കുറച്ചുകൂടെ വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ എന്നാ പറയുന്നത് കുടുംബക്ഷേത്രങ്ങളില്ലേ, കുടുംബക്ഷേത്രങ്ങൾ പോലെ ഇവിടെ പള്ളികളുണ്ട്, കുടുംബ പള്ളികളുണ്ട്. അപ്പോൾ നമ്മൾ മെല്ലേഹ എയർ റൈഡ് ഷെൽട്ടർ കണ്ടു കഴിഞ്ഞു. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഒരു ലൈറ്റിൻ്റെ പരിമിതിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതായത് വേറെ ലൈറ്റ് അതിനകത്ത് കയറ്റി നമുക്ക് ഉപയോഗിക്കാമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. ചില നിയന്ത്രണങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പോൾ അതെല്ലാവരും ഒന്ന് സഹകരിക്കുക.